സൂര്യബിംബത്തിന് ചണ്ഡാലന്റെ ചളിക്കുളത്തിലും ഗംഗയിലും മൺകുടത്തിലും സ്വർണക്കുടത്തിലും ഭേദമില്ലാത്തതുപോലെ സഹജമായ ആനന്ദാവബോധത്തിൽ നിലകൊള്ളുന്ന ആത്മസൂര്യനും ശരീരങ്ങളിൽ ഭേദമില്ല എന്നർത്ഥം വരുമാറ് എന്തു ഭേദമെന്ന് തന്റെ അന്തരംഗത്തോട് ആദ്യം ശങ്കരൻ ചോദിക്കുന്നു. അപ്പോ ഒരുവന്റെ ശാരീരിക രൂപങ്ങളോ ഒരുവന്റെ കർമ്മങ്ങളോ ഒരുവന്റെ സ്വഭാവ സവിശേഷതകളോ നിസ്തുലവും നിർമ്മലവും നിത്യവും നിരാമയവുമായ ആത്മാവിൽ ആരോപിക്കുന്നത് ശരിയല്ല എന്നർത്ഥം കിട്ടും. അപ്പോ ഒരുവൻ ആത്മബോധത്തിന് വിളനിലമായിത്തീരുന്നത് ജാതി നീതി കുലഗോത്ര ദൂരകം നാമരൂപ ഗുണദോഷ വർജിതം ദേശകാല വിഷയ ആദിവർത്തി യത് ബ്രഹ്മതത്വം അധി അസിഭാവയാത്മനി തലത്തിലെത്തുമ്പോഴാണ്. ഇത് ശങ്കരൻ തന്നെ പറഞ്ഞതാണ് വിവേക ചൂടാമണിയിൽ. അവിടെ എവിടെയും വ്യത്യാസമൊന്നുമില്ലാതെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ജാതി നീതി കുലം ഗോത്രം ഇവയൊന്നും ആത്മചർച്ചയിൽ പങ്കുള്ളതല്ല. ആത്മാവ് കേവലവും ഏകവും നിരാമയവും അദ്വൈതവുമാണ്. ഇത് സ്പഷ്ടമാക്കുമാറ് അഞ്ചുത്തരങ്ങൾ തന്റെ അന്തരംഗത്തിൽ നിന്ന് ശങ്കരൻ കണ്ടെത്തുക. അതാണ് മനീഷ പഞ്ചകം. തന്റെ മനീഷയുടെ തന്റെ നിശ്ചയാത്മികയായ ബുദ്ധിയുടെ ഒരു സാധകൻ സാധനയിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് അവന്റെ ബുദ്ധി നിശ്ചയമുള്ളതാണോ എന്ന് ആദ്യം ആലോചിക്കണം. ബുദ്ധിയിൽ ഇന്ദ്രിയങ്ങളുടെ പരിപ്രേക്ഷ്യമുണ്ടോ എന്ന് ആദ്യം ആലോചിക്കണം. ഒരു വ്യക്തി ജനനം കൊണ്ട് അനേകം ദൃശ്യങ്ങളോടുകൂടിയാണ് ജീവിക്കുന്നത്. ദൃശ്യങ്ങൾക്ക് താൻ കീഴ്പ്പെടുകയോ തനിക്ക് പ്രിയമുള്ള ദൃശ്യങ്ങളാൽ താൻ നീതനാവുകയോ ചെയ്യുന്നുവെങ്കിൽ തന്റെ ബുദ്ധി തന്റെ മനസ്സ് ബാഹ്യമായ ചേഷ്ടകളാൽ മാറുന്നതും കളിക്കുന്നതുമാണ്. ആ ബുദ്ധി സാധനയ്ക്കുപയുക്തമല്ല. ഒന്ന്, ഇന്ന് ആ ബുദ്ധി ബാഹ്യ ചേതനയ്ക്കനുഗുണമായി മാറുമ്പോഴാണ് ഉത്തമ സാധനയുണ്ടാകുന്നതെന്ന് അർത്ഥം വരുന്ന സാമൂഹ്യ സാധനകളുടെ കാലമാണ്. ഇന്ന് വ്യക്തി സാധനകളെല്ലാം സാമൂഹികമാണ്, സാമാജികമാണ്. കൂട്ടായ ധ്യാനയോഗങ്ങളും കൂട്ടായ ആധ്യാത്മിക പ്രവർത്തനങ്ങളും പ്രവണതകളും ആധ്യാത്മികതയുടെ വികാസപരിണാമമായി എണ്ണുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. ജാഗ്രത്തിന്റെ അല്പമാത്രമായ ലോകം വിട്ടാൽ വ്യക്തിയിലെ സ്വപ്നങ്ങൾ ആവിർഭവിക്കുകയാണ്. ആ സ്വപ്നങ്ങളുടെ അളവുകോലിലാണ് ആധ്യാത്മികതയെ ഭാരതം കെട്ടി നിർത്തുന്നത്, ജാഗ്രത്തിലല്ല. ജാഗരിതത്തിന്റെ സംക്ഷോഭം എന്നൊന്നില്ല, ജാഗരിതം സമാനമാണ്. ഈ മൈക്കും ഈ ഡ്രസ്സും ഈ തുണിയും ഞാനും ഞാനുടുത്തിരിക്കുന്ന വസ്ത്രങ്ങളും നിങ്ങളിരിക്കുന്ന കസേരകളും നിങ്ങളുമെല്ലാം ജാഗ്രത്തിൽ നാം കാണുന്നത് വ്യത്യസ്തമായല്ല. അതുകൊണ്ട് ജാഗ്രത്തിൽ നമ്മൾ തമ്മിൽ യാതൊരു വഴക്കുമില്ല. ഞാൻ ഗോപാലനെ കണ്ടു നടന്നു പോയപ്പോ, കണ്ടു എന്നിടം വരെ രണ്ടുപേരും വിയോജിപ്പിലാണ്. ഗോപാലൻ വലത്തെ കൈകൊണ്ട് തല ചൊറിഞ്ഞത് എന്നെ നിന്ദിക്കുകയായിരുന്നുവെന്ന് എന്റെ അഭിപ്രായവും, ഗോപാലൻ നിന്നെ സ്തുതിക്കുകയായിരുന്നു എന്ന എന്റെ കൂടെയുള്ളവന്റെ അഭിപ്രായവും തല ചൊറിയുന്നത് കാണുന്നിടം വരെ ഒരുപോലെയും അതിനെ അപഗ്രഥിക്കുന്ന മനസ്സിന്റെ തലങ്ങളിൽ വ്യത്യസ്തവുമാണ്. സോ ദേർ ഇസ് എ സെക്കൻഡ് ലുക്ക്. രണ്ടുപേരും ഒന്നിച്ച് കണ്ടത് ആദ്യത്തെ ലുക്കാ, അത് പാപമില്ല. ചുഴിഞ്ഞു നോക്കിയപ്പോൾ കണ്ടതിൽ പാപമുണ്ട്. സാമൂഹികങ്ങളായ എല്ലാ ഒരുമിച്ചുള്ള യാത്രകളും ചുഴിഞ്ഞു നോക്കാൻ പ്രവണതകൾ കൂടുന്നവയായതുകൊണ്ട് ആധ്യാത്മികതയെ നഷ്ടപ്പെടുത്തുന്നവ മാത്രമാണ്.
കൂട്ടായ ധ്യാനങ്ങളും കൂട്ടായ ജപങ്ങളും കൂട്ടായ ക്ഷേത്രാരാധനകളും സനാതനധർമ്മ ചിന്തയുടേതല്ല, മതപരിവർത്തനത്തിൻ്റെതാണ്. ജാഗ്രത്തിൽ എത്ര കൂട്ടുകൂടുന്നുവോ അത്ര ശക്തിയിൽ നിങ്ങളുടെ എതിർപ്പുകൾ സമഗ്രങ്ങളാവും. കാരണം ജാഗ്രത്തിൽ കൂട്ടുകൂടേണ്ട ആവശ്യം വരുന്നില്ല, എല്ലാം ഒരുപോലെയാണ്. ഒരുമിച്ച് അടുത്തടുത്തിരിക്കുന്നത് കൊണ്ട് വ്യക്തിയുടെ സ്വപ്ന ലോകങ്ങൾ ഒന്നാവുകയില്ല, അവ അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് കൂടുതൽ വഴിമരുന്നിടും. ദൃശ്യങ്ങൾ അവനെ ആനയിക്കുമെങ്കിൽ നിങ്ങളുടെ വീട്ടിലെ ആടും പശുവും പട്ടിയും പൂച്ചയും അച്ഛനും അമ്മയും നാടും നാട്ടുകാരും വരുന്നവരും പോകുന്നവരും അവരുടെ ശബ്ദങ്ങളും എല്ലാം കേട്ടുമറിയുന്നതിനപ്പുറം നിങ്ങൾ കേൾക്കുന്നവരാണെങ്കിൽ അവയുളവാക്കുന്ന സ്വപ്നങ്ങളുടെ വ്യതിയാനത്തിൽ നിങ്ങൾക്കൊരിക്കലും ഒരുമിച്ച് പോകാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഒരുമിച്ച് ധ്യാനാത്മകതയില്ല, ഒരുമിച്ച് ആധ്യാത്മികതയില്ല. നല്ലപോലെ ശ്രദ്ധിച്ച് കേൾക്കണം. നിങ്ങളുടെ സാധനാക്രമങ്ങളിലെല്ലാം ഒരു പൊളിച്ചെഴുത്താണ് ഞാൻ നടത്തുന്നത്. സഹിക്കുമോ എന്ന് എനിക്കറിയില്ല. സഹിക്കാത്തവർ ചിലരൊക്കെ എഴുന്നേറ്റ് പോയി കഴിഞ്ഞു. അത് തുടങ്ങിയപ്പോൾ തന്നെ പോകാൻ വെമ്പൽ കൊണ്ടിരിക്കുന്നവർക്ക് പോകാം, ഇത് കേട്ട് നശിക്കരുത്. ഇത് ദേഷ്യം വരുന്നതിന് മുമ്പ് പോകാം. ഞാൻ പറയാൻ പോകുന്നത് വളരെ അപകടമുള്ള കാര്യമാണ്, വളരെ അപകടത്തിലാണ് പറയുന്നത്. കാരണം സാധനയുടെ ലോകം അത്യന്തം ഏകാന്തമാണ്, ആദ്യന്തം ഏകാന്തമാണ്. രണ്ട് പദങ്ങളാണ്. ആധ്യാത്മികതയ്ക്ക് കൂട്ടായ്മയില്ല, ഭൗതികതയ്ക്ക് കൂട്ടായ്മയുള്ളൂ. അത് ബാക്കിയുണ്ടെങ്കിൽ നിങ്ങൾ കൂട്ടുകൂടും, കൂടിയേ പറ്റൂ. ആധ്യാത്മിക തലങ്ങളിലേക്ക് പോകുമ്പോൾ ചുറ്റുമുള്ള പ്രശ്നങ്ങൾ, ചുറ്റും കാണുന്ന ശബ്ദങ്ങൾ, സ്പർശങ്ങൾ, രൂപങ്ങൾ, രസങ്ങൾ, ഗന്ധങ്ങൾ, അവ നിങ്ങളുടെ ബുദ്ധിയെ ആകർഷിക്കുമെങ്കിൽ, അവയെ ആകർഷിക്കുന്നിടത്തേക്ക് ബുദ്ധി നീതമാകുമെങ്കിൽ സാധനയ്ക്ക് നിഷ്കാമകർമ്മം അനുഷ്ഠിക്കുകയാണ് നല്ലത്. എപ്പോൾ നിങ്ങളുടെ ബുദ്ധി ചുറ്റുപാടുകളാൽ നീതമാക്കപ്പെടുന്നില്ലയോ സാധനയെ ചിന്തിക്കാം. അപ്പോൾ അവൻ പറഞ്ഞതും ഇവൻ പറഞ്ഞതും അവൾ പറഞ്ഞതും ഇവൾ പറഞ്ഞതും അവിടെ കണ്ടതും ഇവിടെ കണ്ടതും ഒന്നും തന്റെ ദാർശനിക സവിശേഷതയിലേക്ക് കടന്നു വരില്ല. അതും ഇതും വേറെയാണെന്ന് ബോധ്യപ്പെടും. അത് ദൃശ്യങ്ങളെ ആനയിക്കുന്ന എന്റെ ഭൗതിക സത്തയുടെ പദാർത്ഥ നിശ്ചയമാണെന്നും അവയുണ്ടായി മറയുന്നതാണെന്നും അവയവിടെ തീർന്നുവെന്നും അതെന്റെ അറിവിലേക്ക് നിലകൊള്ളുന്നില്ലെന്നും അവന് ബോധ്യമാവും. യാതൊരുവനാണോ അവന്റെ തനതായ ദാർശനികതയിൽ ഉണ്ടായി മറയുന്ന ഈ ദൃശ്യങ്ങളെ അനുമിക്കാതിരിക്കുന്നത്, അവനു മാത്രമേ സാധനയുടെ പ്രപഞ്ചത്തിൽ പ്രവേശനമുള്ളൂ. പോകുന്നിടത്തും കാണുന്നിടത്തും ഇടപെടുന്നിടത്തും നടക്കുന്ന ഭൗതിക സന്ദർഭങ്ങളെയെല്ലാം അപഗ്രഥിച്ചു തീർത്തൊരു ശാന്തി മാനവൻ ഒരിക്കലും കിട്ടില്ല. അത്ര വിപുലവും വികാരപൂർണവുമാണ് ചുറ്റുപാടുകൾ. ഒരേ വാക്ക് ദ്വേഷത്തിന്റെയും രാഗത്തിന്റെയുമായി പൊട്ടിപ്പുറപ്പെടാമെന്നിരിക്കെ കുറ്റികേറ്റി ഒരടി കൊടുത്ത് പോടാ വീട്ടിൽ അല്ലെങ്കിൽ നിന്നെ ഞാൻ എന്ന് പറഞ്ഞ് ഒരു തല്ലുകൊടുത്ത് തന്റെ പരിചയക്കാരനെ അമ്പലമുറ്റത്ത് നിന്ന് ഭീഷണിപ്പെടുത്തി ഒരുത്തൻ പറഞ്ഞു വിടുന്നത് അവന്റെ കയ്യിൽ അവന്റെ കരണത്ത് മറ്റുള്ളവരുടെ എല്ലാം കൈപതിയാതിരിക്കാൻ രക്ഷിക്കുന്നതുമാകാം, അതേസമയം അവനോടുള്ള വെറുപ്പിന്റെ പ്രകടനവുമാകാം. അവന്റെ ഒരു പ്രവൃത്തിയെ നിശ്ചയിക്കുന്നത് അസംഭവമല്ല, അതിന്റെ പിന്നിലെ ചോദനയാണ്. ഇങ്ങനെ ഇല്ല നിങ്ങൾക്കാർക്കും, ഇങ്ങനെയുള്ള സ്വഭാവം നിങ്ങൾക്കാർക്കുമില്ല. അച്ഛൻ മകനോട് കൊടാ പട്ടി എന്ന് വളരെ കർക്കശമായി വിളിക്കുന്നത് മറ്റവൻ ഇവനെതിരാകാതിരിക്കാൻ വേണ്ടിയുള്ള സൂത്രവുമാകാം, അതേസമയം തന്നെ ഇവനോടുള്ള വെറുപ്പുമാകാം.
അത് ഒരാൾക്കേ അറിയൂ, അച്ഛന് മാത്രം. അതുകൊണ്ട് ശബ്ദങ്ങളെ അനുവിച്ച് പഠിക്കാനുള്ള പോക്ക് വിഡ്ഢിത്തമാണ്. നിഘണ്ടുക്കൾ അർത്ഥശൂന്യങ്ങളാണ്. വിദ്യാഭ്യാസം വിവരക്കേടാണ്. മകൻ പഠിപ്പുള്ളവനായ വന്നിട്ട് നിങ്ങൾ അച്ഛ അതിനോട് പറഞ്ഞില്ലേ എന്ന് ചോദിക്കുന്നത് അവന്റെ വിദ്യാഭ്യാസമാണ്. മറ്റത് അവന് ഹൃദയത്തിലാണ് മനസ്സിലാകുന്ന മറ്റത്. വിദ്യാഭ്യാസം അവന്റെ ഹൃദയത്തെ നശിപ്പിക്കും. ആലോചിച്ച് തീരുമാനിച്ചാൽ മതി. ഇതൊക്കെ ഭാര്യ പറയുമ്പോൾ, അമ്മ പറയുമ്പോൾ, അച്ഛൻ പറയുമ്പോൾ, മകൻ പറയുമ്പോൾ, നാട്ടുകാർ പറയുമ്പോൾ, വീട്ടുകാർ പറയുമ്പോഴൊക്കെ നോക്കാമത്. അപ്പൊ സാധനയുടെ ലോകങ്ങളിലേക്ക് പ്രവേശിക്കുമ്പോൾ ജാഗ്രത്തിന് പ്രസക്തിയില്ല. ജാഗ്രത്തിനെ കൂടെ അപഗ്രഥിക്കുന്ന ഒരു സ്വപ്നത്തിന് പ്രസക്തിയുണ്ട്. സ്വപ്നം സമൂഹത്തിലിരുന്നാലും ഒറ്റയ്ക്ക് മുറിയിലിരുന്നാലും താൻ ഒറ്റയ്ക്ക് മാത്രം അനുഭവിക്കുന്ന ലോകമാണ്. ഇവിടെ നിന്ന് ക്ലാസ് കേൾക്കുമ്പോഴും ക്ലാസ്സിൽ പറയുമ്പോഴും എന്റെയും നിങ്ങളുടെയും ഒന്നും സ്വപ്നത്തിൽ വേറൊരാൾക്ക് പ്രവേശനമില്ല. അതുകൊണ്ട് സ്വപ്നവും കടന്നു വരുന്ന ആധ്യാത്മിക ലോകങ്ങളിൽ മറ്റൊരാൾക്ക് പ്രസക്തിയും പ്രവേശനവുമില്ല. അത് ചാരുവായിരിക്കുന്നവന് മാത്രമേ ആധ്യാത്മിക മുന്നേറ്റമുണ്ടാവൂ. കെട്ടിപ്പിടുത്തങ്ങളും ഉപജാപങ്ങളും ഗോഷ്ഠികളും ഒന്നും ആധ്യാത്മികതയ്ക്ക് പര്യാപ്തമല്ല. എല്ലാം ആധ്യാത്മികതയ്ക്ക് വിളനിലവുമാണ്. അവിടെയാണ് ആ സെമിക്കോളന്റെ അപ്പുറവും ഇപ്പുറവുമാണ് കാര്യം. എന്റെ ഇടയിൽ ഒരു സെമിക്കോളനുണ്ട്. ഈ ഗോഷ്ഠികളൊന്നും ആധ്യാത്മികതയ്ക്ക് ഉതകുകയില്ല. സെമിക്കോളൻ. ഇതെല്ലാം ആധ്യാത്മികതയുടെ വിളനിലമാണ്. മനസ്സിലായെങ്കിൽ മനസ്സിലാവും. എനി മോർ എക്സ്പ്ലനേഷൻ എന്ന് പറഞ്ഞാൽ, ഏതൊരുവനാണോ തന്റെ ആന്തരപ്രകൃതിയെ പഠിക്കാൻ ഈ ഗോഷ്ഠികൾ ഉപയോഗിക്കുന്നത്, ആ ഗോഷ്ഠികളെല്ലാം ആധ്യാത്മികതയ്ക്ക് പര്യാപ്തമാണ്. ഏതൊരുവനാണോ ഈ ഗോഷ്ഠികളെല്ലാം ഈ ദൃശ്യപ്രപഞ്ചത്തിലേക്ക് ഇറങ്ങാനുള്ള ആലവാലങ്ങളായി ഉപയോഗിക്കുന്നത്, ആ ഗോഷ്ഠികളെല്ലാം അവനെ ആധ്യാത്മികതയിൽ നകറ്റിക്കൊണ്ടുപോകും. ഒരുവൻ ഏത് കൂട്ടായ്മയിൽ പ്രവർത്തിക്കുമ്പോഴും താൻ തനിച്ചാണെന്ന ബോധ്യമുണ്ടാവണം. ഏത് കൂട്ടായ്മ ഇല്ലായിരിക്കുമ്പോഴും താനാണെല്ലാം എന്ന ബോധ്യം വേണം. ഒരേ സമയം രണ്ടും വേണം. ഞാൻ പറയുമ്പോൾ അതിൽ ഒന്ന് മാത്രം അങ്ങെടുക്കരുത്. ഒരു കൂട്ടായ്മയും ഇല്ലാതിരിക്കുമ്പോഴും ഈ പ്രപഞ്ചത്തിലെ സമസ്തവും താനാണെന്ന ബോധമുണ്ടെങ്കിൽ അതിനെ വിമർശിക്കാതെ അനുകൂലപൂർവത്തിൽ വ്യാഖ്യാനിക്കുന്ന ഒരു അന്തരംഗം ഉണ്ടാവും. അത് ഞാനാണ് ചെയ്തതെന്ന ബോധ്യം വരും. അത് തെറ്റാണ് എന്ന് പറയുന്നതിനേക്കാൾ അതൊരു താഴ്ന്ന ശരിയാണെന്ന ബോധം വരും. അതിനെതിരെ ഹിംസാത്മകമായി പ്രതികരിക്കുന്നതിനേക്കാൾ അത് താൻ തന്നെയാണെന്ന ബോധത്തിലെ സ്വാതന്ത്ര്യം ഉപയോഗിക്കും. അതേസമയം എല്ലാ കൂട്ടുകളും എല്ലാ കൂട്ടായ്മകളും ചുറ്റും നിന്ന് ആലവാലങ്ങൾ ഉണ്ടാക്കുമ്പോഴും താൻ ഏകനാണെന്ന ബോധം വിട്ടൊരു വാക്ക് പുറത്തേക്ക് വരില്ല. സജീവായത്ത സിദ്ധിയിൽ വിശ്വാസമില്ലാതിരിക്കുകയും സ്വായത്ത സിദ്ധിയിൽ അഹങ്കരിക്കാതിരിക്കുകയും ചെയ്യുന്നവന് മാത്രമേ ആധ്യാത്മികതയുണ്ടാവൂ എന്ന അവരുടെ വാക്ക്. രണ്ടു വാക്കാണ്. സജീവായത്ത സിദ്ധി കേട്ടിട്ടുണ്ടാവും. സജീവൻ മന്ത്രി. മന്ത്രിയുടെ കഴിവുകളിൽ രാജാവ് മിടുക്കനാണ്. ചുറ്റും നിൽക്കുന്ന ആലവാലങ്ങളും പണ്ഡിതന്മാരും ഉണ്ടാക്കുന്ന വിഭൂതികളൊക്കെ ഉള്ളവനാണ് ഞാൻ എന്ന് വരുമ്പോൾ അവനിൽ വിശ്വസിച്ചുള്ള പോക്ക് അപകടകരമാണ്. മനസ്സിലായി? സജീവായത്ത സിദ്ധിയിൽ വിശ്വാസമില്ല. ചുറ്റും നിൽക്കുന്ന ആലവാലങ്ങളൊന്നും തന്റെ അറിവാണെന്ന് അംഗീകരിക്കുന്നില്ല. അത് അവന്റെ അറിവാണെന്ന് തുറന്നു പറയുന്നു. അത് അവൻ പറഞ്ഞതാ, എന്റെ അല്ല. ഇന്ന് ഞങ്ങൾ ഗുരുക്കന്മാരൊക്കെ വക്കീൽ എന്റെ ക്ലാസ്സിന് വരുന്നയാളാണ്. വക്കീൽ എന്നെ പറ്റി പറഞ്ഞു. വക്കീൽ എന്നെ കുറിച്ച് എന്നെ മാസികയിൽ എഴുതി. അതുകൊണ്ടാണ് ഞാൻ കേമനാകുന്നത്. ഞാനൊക്കെ എങ്ങനെയാണ്? ഈ ക്ലാസ്സിന് ആരാ വിളിച്ച്? കണ്ണൂരെ പ്രഗത്ഭനായൊരു വക്കീലാണ് വിളിച്ചിരിക്കുന്നത്. അപ്പൊ ഞാൻ കേമനാണ് വക്കീൽ. കാരണം വക്കീല് വിളിച്ചില്ലായിരുന്നെങ്കിൽ എനിക്ക് ആധ്യാത്മികതയില്ല.
അപ്പോൾ അതിലുള്ള വിശ്വാസമല്ല സ്വ ആത്മവിശ്വാസം. എന്നാൽ ഞാൻ കേമനാണ് എന്നൊരു അഹന്ത, അത് അതിനേക്കാൾ അപകടകാരിയാണ്. മനസ്സിലായി? സജീവായത്ത സിദ്ധിയും സ്വായത്ത സിദ്ധിയും അപകടകാരിയാണ്. സാധകൻ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് ഈ രണ്ട് സിദ്ധികളെയാണ്. പണ്ടൊരു ക്രിസ്തീയ പുരോഹിതൻ പണ്ടൊരു സ്വാമിജിയോട് ചോദിച്ചു, അദ്ദേഹത്തിൻ്റെ കൂടെ ഒരു വൈദ്യൻ ഉണ്ടായിരുന്നു സ്വാമിജിയുടെ കൂടെ, കൈപുണ്യവും സാമർഥ്യവുമൊക്കെ ഉണ്ടെന്ന് വിശ്വസിക്കുന്ന ആളുകൾ വിശ്വസിക്കുന്ന ഒരു വൈദ്യനും ഒരു സ്വാമിജിയും കൂടെ അടുത്തടുത്തിരിക്കുകയാണ്. അപ്പോൾ ഈ ക്രിസ്തീയ പുരോഹിതൻ ചോദിച്ചു, ഈ വൈദ്യൻ മിടുക്കനാ, നൂറുകണക്കിന് ആളുകളുടെ രോഗങ്ങൾ ഔഷധം കൊടുത്ത് മാറ്റിയിട്ടുണ്ട്, അദ്ദേഹം ഹൃദയത്തിൻ്റെ ശസ്ത്രക്രിയ മാറ്റിക്കൊടുത്തിട്ടുണ്ട്, അദ്ദേഹം അത് ചെയ്തിട്ടുണ്ട് ഇത് ചെയ്തിട്ടുണ്ട് ഒക്കെ സമ്മതമാണ്, ഇതൊന്നുമില്ലാതെ ചികിത്സിക്കുന്ന ഒരു വൈദ്യൻ അതിലും കേമനല്ലേ? സ്വാമിജി വളരെ പറഞ്ഞു, ശരിയാണ്, കേമനാണ്, നല്ലവനാണ്, ഉത്തമനാണ്. ഒരളവ് വരെ ഈ വൈദ്യനും അങ്ങനെ തന്നെയാണ് ചികിത്സിക്കുന്നത്. പക്ഷെ ഈ വൈദ്യൻ പരോപകാരിയാണ്. അതൊന്നുമില്ലാതെ ചികിത്സിക്കുന്ന നിങ്ങൾ പറയുന്ന വൈദ്യൻ ഉപദ്രവകാരിയാണ്. അതിന് ദേഷ്യം വന്നു. ഞാൻ പറഞ്ഞത് ഒരു മഹാനുഭാവനെ കുറിച്ചാണ്. ആയിരിക്കാം. സ്വാമികൾ കുറച്ചുകൂടെ മന്ദ സ്മിതം തൂകി പറഞ്ഞു, 10 കിലോ മുന്തിരിങ്ങ എടുത്ത് ഒരാൾ അതിൽ നിന്ന് വീഞ്ഞുണ്ടാക്കുമ്പോൾ ആ മുന്തിരിങ്ങയിൽ നിന്നുണ്ടായ വീഞ്ഞ് കുടിക്കുന്നവർക്ക് സന്തോഷമുണ്ട്. അതില്ലാതെ വെള്ളം വീഞ്ഞാക്കുമ്പോഴും അതേ സന്തോഷം തന്നെയാണ് ആളുകൾക്ക് കിട്ടുന്നത്. വെള്ളം വീഞ്ഞായി ഉണ്ടാക്കിയവന്റെ കാലശേഷം അതിന് കഴിയാത്തവനൊക്കെ അയാളുടെ പേരിൽ പിരിക്കുമ്പോൾ അയാൾ ചെയ്ത ദ്രോഹം മുന്തിരിങ്ങ കൊണ്ട് വീഞ്ഞുണ്ടാക്കിയവന്റെ അടുത്ത തലമുറ പിരിക്കുന്നില്ല. യു കൺ ഫോളോ? ആധ്യാത്മികത ഇവിടെയാണ് തലവേദനയാകുന്നത്. അയാൾ ഉദ്ദേശിച്ച തലത്തിൽ തന്നെ പറഞ്ഞപ്പോ നിങ്ങളും ഞാനും പിരിക്കുന്നതെല്ലാം ആർക്കോ ഉണ്ടായിരുന്ന കഴിവിലാണ്, നമുക്ക് കാണിക്കാൻ പറ്റാത്ത കഴിവിൽ. ഇവിടെ മതം മനുഷ്യന് ശത്രുവാകുന്നു. മതത്തിന്റെ അനുഷ്ഠേയങ്ങളായ സമ്പ്രദായങ്ങളും അനുഭവങ്ങളും ഇല്ലാത്തവനെ കൂടി ചുമക്കേണ്ടിടത്ത് മതാനുയായിക്ക് മതം ഭാരമാകുന്നു. അത് അനുഭവ പ്രമാണമാകുന്നില്ല. സംഘടിത പ്രവർത്തനങ്ങളെല്ലാം ഇത്തരത്തിൽ ദുഷ്ടലാക്കുള്ളവയാണ്. നൗ ഇറ്റ് ഈസ് ക്ലിയർ. അതുകൊണ്ടാണ് പറഞ്ഞത്, തികച്ചും ഏകാന്തമായൊരു അനുഭവമാണ് മതം. പ്രതിബോധവിരിതം എന്ന് കേന. ആ തലത്തിൽ ഒരു ഗുരുവിനെയും അനുഷ്ഠാനത്തെയും സാധക പ്രാമാണ്യത്തെയും ഈ കൃതി നമുക്ക് തരുന്നു. ശ്ലോകം നോക്കാം. ശങ്കരന്റെ മറുപടി, ജാഗ്രത് സ്വപ്ന സുഷുപ്തി സുസ്ഫുടതരാം യാസം വിദുജൃംഭതേ യാ ബ്രഹ്മാദിവിപീലികാന്തതനുഷു പ്രോദാജഗത് സാക്ഷിണി സൈവാഹം നജ ദൃശ്യവസ്തുതി ദൃഢപ്രജ്ഞാവിയസ്യസ്തചേത് ചണ്ഡാലോസ്തു സദുദ്ദിജോസ്തു ഗുരുരിത്യേഷാ മനീഷാ മമ ചണ്ഡാലഹ അസ്തു സദു ദ്വിജഹ അസ്തു. അത്തു എന്ന നിവാദം പ്രത്യേകം ഓർക്കണം. ചണ്ഡാലനാകട്ടെ സദ്വിജനാകട്ടെ ഗുരുരിതി യേശാ മനീഷാമമ, ഗുരുവാണെന്നാണ് എന്റെ നിശ്ചയാത്മികമായ ബുദ്ധി, സംശയാതീതമായ ബുദ്ധി. അതാ മനീഷ, ബുദ്ധിയുടെ സംശയമായ ഇവിടുത്തെ വിഷയം. അതുകൊണ്ട് അതിൽ സാധനയും ഗുരുവും ശിഷ്യനും എല്ലാം വിടും. ബുദ്ധിയുടെ സംശയത്തിന് പുറത്തു പരിഹാരമില്ല. അതാ നമ്മൾ തുടങ്ങി വെച്ചത്, പൂർത്തിയാക്കാതെ നമ്മൾ ഇടയ്ക്കൊന്ന് വളഞ്ഞു വന്നത്. എന്റെ ബുദ്ധി എത്രത്തോളം എനിക്ക് വെളിയിലുള്ള ദൃശ്യങ്ങൾ കൊണ്ട് നീതമാക്കുന്നു, അവ എന്റെ ബുദ്ധിയെ വലിക്കുന്നു എങ്കിൽ
ആ ബുദ്ധി ഒരടിമയാണ്. ആ ബുദ്ധിയെ അവലംബിച്ചാണ് ബുദ്ധിമാന്മാരെല്ലാം കണ്ടെത്തലുകൾ നടത്തുന്നത്. ഏത് കണ്ടെത്തലിന് പിന്നിലും ബുദ്ധിയുടെ ഈ നീക്കം ഉണ്ടാവും. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ കണ്ടെത്തിക്കഴിഞ്ഞാണ് വ്യാഖ്യാനങ്ങൾ ഉണ്ടാക്കുന്നത്. സ്വയമേവ സ്വച്ഛന്തമായി കാണേണ്ടതുപോലെ കാണുന്നവരില്ല. ശത്രുവും മിത്രവും നന്മയും തിന്മയും ഒക്കെ ആദ്യം നിശ്ചയിച്ചു വെച്ചിട്ട് വ്യാഖ്യാനിക്കുകയാണ്. ശരിയാണെന്നാലോചിക്കും. അതുകൊണ്ടാണ് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നത്. ഒരേ കാര്യം ഒരിക്കൽ പറഞ്ഞത് പിന്നീടൊരിക്കൽ മാറ്റേണ്ടി വരുന്നതും ബുദ്ധിപൂർണമല്ലാത്തതുകൊണ്ടാണ്. ഭഗവത്ഗീതയിലെ കൃഷ്ണനോട് മമത ആദ്യമുണ്ടാക്കി കൃഷ്ണനെ വ്യാഖ്യാനിച്ചു വെക്കുമ്പോൾ യുദ്ധം കൃഷ്ണൻ ഉപദേശിച്ചതാണെന്ന് വന്നാലും അതിനെ വ്യാഖ്യാനിപ്പിച്ചൊപ്പിക്കാൻ പി പരമേശ്വരനും ഉമ്മൻചാണ്ടി അവാർഡ് കൊടുക്കുമ്പോൾ അവാർഡിന് വേണ്ടി കൃഷ്ണനെ തെറി പറയണമെന്ന് സുകുമാർ അഴീക്കോടിനും തോന്നുന്നത് ഈ വികാരം കൊണ്ടാണ്. ഇത് രണ്ടും വായിച്ച് നിങ്ങളും രണ്ടു പക്ഷമാവും. പക്ഷമില്ലാത്ത ഒരു മേഖല സാഹിത്യകാരൻ തരണമെങ്കിൽ അവൻ ഋഷിയായിരിക്കണം, അവൻ ദർശിച്ചവനായിരിക്കണം. ദാർശനിക സവിശേഷതയുടെ തലങ്ങളിൽ മാത്രമേ പക്ഷമില്ലാത്ത ബുദ്ധിയുണ്ടാവും. ബുദ്ധി നിശ്ചയാത്മികയാകുമ്പോൾ മാത്രമേ ചുറ്റുപാടുകളാൽ നീതമാക്കപ്പെടാതിരിക്കൂ. ഒന്നാം ഭാഗം. ഈ പുറത്തെ ചുറ്റുപാടുകൾ വലിക്കുന്നത് സ്ഥൂലമായാണ്, അത്രയും തകർന്നു പോയവനാ പുറത്തോട്ട് പോകുന്നത്. അതിൽ നിന്നൊക്കെ മോചനം നേടി, ഒരു ചുറ്റുപാടും ഇപ്പൊ എന്നെ വലിക്കുകയില്ല. പക്ഷെ എന്റെ ഇന്ദ്രിയങ്ങൾ എന്നെ ഇപ്പൊ വലിക്കും. മറ്റവനെ വലിക്കുന്നത് ഇന്ദ്രിയങ്ങൾ തന്നെയാണ്, എങ്കിലും ആ വസ്തുവിന്റെ ഓർമ്മ വന്നാൽ മതി. ഇതങ്ങനെയല്ല, ചില നേരത്ത് ചിലത് കിട്ടിയാൽ കൂടെ പോകും. അറിയാതെയാ കൂടെ പോകുന്നത്. വേണ്ട എന്ന് തീരുമാനിച്ച ഒരു വസ്തു നാല് പ്രാവശ്യം നിർബന്ധിക്കുമ്പോ ഇന്ദ്രിയം പറയും അല്പാകാം. നിശ്ചയാത്മികയായ ബുദ്ധിയുള്ളവൻ പറയും ഡയബറ്റിക്കാ, കഴിക്കണ്ട. ലഡുവാ, ഹെമറേജ് വന്നാലും ഒരെണ്ണം അടിക്കട, നല്ല മധുരവാ. ഓ, ഒരു ഡയണൽ തിന്നാ മതി, ഒരെണ്ണമൊക്കെ കഴിക്കാം. മറ്റേയാളൊന്നുകൂടെ നിർബന്ധിച്ചു, വേണ്ട. അവളെങ്ങാനും അറിഞ്ഞാൽ പെശക. അപ്പോഴും ബുദ്ധി വേറൊരാളിന്റെ തണലില്ല. ബുദ്ധി ഇപ്പൊ ലഡുവിന്റെ പിടിയും അവളുടെ പിടിയും എന്ന രണ്ട് പിടിയിലാണ്. കേവലമായി തീരുമാനിച്ചവനാണെങ്കിൽ അവളും അവനും ഇവളും ലഡു ഒന്നുമില്ല. എനിക്ക് വേണ്ട അല്ലേ വേണം. അതാണ് വികാരമില്ലാത്ത വിചാരം. അപ്പോ ശബ്ദം, സ്പർശം, രൂപം, രസം, ഗന്ധം, ഇന്ദ്രിയങ്ങളുടെ പിടിയിൽ. ചില ശബ്ദങ്ങൾ കേട്ടാൽ ചിലർ പെട്ടെന്ന് ചൂടാവും. ചൂടായി കഴിഞ്ഞ് മറ്റേയാൾ വ്യാഖ്യാനിച്ചു കൊടുക്കും, ഞാൻ പറഞ്ഞത് ഇന്നതാണ്, അപ്പൊ തണുക്കും. ഇപ്പൊ കാള പെറ്റുമെന്ന് കേട്ട് കയറെടുത്തതാണ്, അത് മാറുകയില്ല. അയാൾ ഇന്ദ്രിയങ്ങളുടെ പിടിയിലാണ്. അപ്പൊ ചുറ്റുപാടുകൾ ഇന്ദ്രിയങ്ങൾ, ഇന്ദ്രിയങ്ങളിലും സൂക്ഷ്മമായ മനസ്സ്, താനുണ്ടാക്കിയ സ്വപ്ന ലോകങ്ങൾ. ഒരുത്തനതിലെ കടന്നുപോയി, തന്റെ ഒരു സ്വപ്നം തകർന്നു എന്ന് തോന്നിയേ ഉള്ളൂ, ഒരടി വെച്ചു കൊടുത്തു. അയാൾ ഒരു ഉപദ്രവവും ചെയ്തില്ല. എന്തിനാ തല്ലിയത്? തന്റെ സ്വപ്നത്തിന്റെ തകർച്ചയല്ല തല്ലിയത്. ആരും ഒരുത്തൻ ഷാപ്പ് ലേലത്തിന് പോയേ ഉള്ളൂ. തന്റെ സ്വപ്ന തകർക്കാൻ പോകുന്നതെന്ന് ഓർത്താ രാത്രി ചുട്ടുകൊന്നത്. ഇപ്പൊ കേസ് അന്വേഷിച്ച CBI കാശ് മുഴുവൻ കൊണ്ടുപോയി, മറ്റവൻ ചത്തും പോയി. ഇപ്പൊ സ്വപ്നം തകരുന്നത് വല്ലാതെയാ. ഈ സ്വപ്നം തകരാതിരിക്കാനാ അവനെ കൊന്നെ. അപ്പൊ സ്വപ്നത്തിന്റെ പിടിയിൽ വന്നാലും കൊലപാതകങ്ങളും ആത്മഹത്യകളും ഒക്കെ ഉണ്ടാവും. അപ്പൊ സാധകനാകാൻ ഇതിന്റെ ഒക്കെ പിടിയിൽ നിന്ന് പുറത്തു വരണം. ചുറ്റുപാടുകൾ, ഇന്ദ്രിയങ്ങൾ, മനസ്സ്, അതിന് ഈ മനസ്സ് ഇവിടെ നിന്ന് ഒരാളുടെ കയ്യിൽ നിന്ന് വേറൊരാളുടെ കയ്യിലേക്ക് പോയിട്ട് കാര്യമില്ല.
ഒരു വ്യാഖ്യാനത്തിൽ നിന്ന് മറ്റൊരു വ്യാഖ്യാനത്തിലേക്ക് പോയിട്ട് കാര്യമില്ല. ഒരു ഇന്ദ്രിയത്തിൽ നിന്ന് വേറൊരു ഇന്ദ്രിയത്തിലേക്ക് പോയിട്ട് കാര്യമില്ല. ഒരു ചുറ്റുപാടിൽ നിന്ന് മറ്റൊരു ചുറ്റുപാടിലേക്ക് പോയിട്ട് കാര്യമില്ല. എവിടെയായിരുന്നാലും എങ്ങനെയായിരുന്നാലും ബുദ്ധി അതിൻ്റെ സ്വാതന്ത്ര്യത്തിൽ നിലകൊള്ളുമ്പോൾ മാത്രമേ സാധനയുള്ളൂ. ഇത് സാധകപക്ഷത്ത്, ഗുരുപക്ഷത്ത്. യാസംവിത് ഏതൊരു ബോധമാണോ ജാഗ്രത് സ്വപ്ന സുഷുപ്തിഷു, ജാഗ്രത്തിലും സ്വപ്നത്തിലും സുഷുപ്തിയിലും സ്ഫുടതരാ ഉജൃംഭതേ, വ്യക്തമായി ഉജൃംഭിച്ചു നിൽക്കുന്നത്. എന്റെ ജാഗ്രത്തിൽ, എന്റെ സ്വപ്നത്തിൽ, എന്റെ സുഷുപ്തിയിൽ ഏകമായൊരു ബോധം മാത്രമേ ഉള്ളൂ. ദൃശ്യങ്ങളൊന്നും ഉജൃംഭിക്കുന്നില്ല. ദൃശ്യങ്ങളിൽ ചിലത് ജാഗ്രത്തിൽ, സ്വപ്നത്തിൽ വേറെ ചിലതോ ഇത് കലർന്നതോ സുഷുപ്തിയിലില്ല. മൂന്ന് കാലത്തും ഇല്ലാത്തതുകൊണ്ട് ഞാനെന്ന ബോധത്തെ സംബന്ധിച്ചിടത്തോളം ഈ ദൃശ്യങ്ങൾ ഉള്ളവയല്ല. ഉള്ളതാണെങ്കിൽ എന്നും ഉണ്ടാകണം. എന്റെ മുമ്പിൽ കാണുന്ന വ്യക്തി മറയുകയും മറ്റൊരാളായി അയാൾ രൂപാന്തരപ്പെടുകയും ചെയ്യുന്നതാ എന്റെ സ്വപ്നം. 4 അടി 8 ഇഞ്ച് പൊക്കവും 60 കിലോ ഭാരവുമുള്ള എന്റെ മുമ്പിൽ നിൽക്കുന്ന വ്യക്തിയുടെ ശബ്ദത്തിൽ നിന്ന് ഉത്തരക്ഷണത്തിൽ ഒരു സ്വപ്നത്തിലേക്ക് പോയ ഞാൻ, പണ്ട് ഇതേ രൂപത്തിൽ ശബ്ദമുണ്ടായിരുന്ന ഒരാൾ കുട്ടിക്കാലത്ത് കളിസ്ഥലത്തന്നെ തള്ളിയിട്ടതിന്റെ ഓർമ്മയിലേക്ക് വന്നാൽ ആ വികാരം തലയ്ക്ക് പിടിക്കുന്നതോടെ ഇവനെ ഞാൻ തള്ളിയിടും പ്രതികാരമായി. എന്തിനാണ് തള്ളിയിട്ടത് എന്ന് ചോദിക്കുമ്പോഴാണ് എനിക്ക് ബോധം ചിലപ്പം വരുന്നത്. അതുകൊണ്ട് നമ്മുടെ പ്രവർത്തനങ്ങൾക്കൊക്കെ പിന്നിൽ ഒളിക്കുന്ന ഒരു സ്വപ്നമുണ്ട്. സ്വപ്നം ജാഗ്രത്തിനെ നിഷേധിക്കുന്നതാണ്, ജാഗ്രത്തിനെ മാറ്റിമറിക്കുന്നതാണ്. ഈ സ്വപ്നവും ജാഗ്രത്തും അസ്തമിക്കുന്ന ഒരു സുഷുപ്തിയിൽ ഈ ബോധം ചേതനയറ്റതുപോലെയാണ്. ഇതാണ് നമ്മുടെ നിലയെങ്കിൽ ഏത് വസ്തുവിനെ അവലംബിച്ചാ നമ്മുടെ അഭിമാനം? ഈ ഒരു ചോദ്യം ശങ്കരൻ ഗുരുപക്ഷത്ത് ചോദിക്കുകയാണ്. ഏതൊരു സംവിത്താണോ, ബോധമാണോ ജാഗ്രത്തിൽ സ്വപ്നത്തിൽ സുഷുപ്തിയിൽ മൂന്നിലും, അതായത് ഏതൊരു ബോധമാണോ ഉണർവിങ്കലും അക്കിനാവിലും പണിയറ്റുള്ള സുഷുപ്തി തന്നിലും അണയാതിരിക്കുന്നത്, വ്യക്തമായി ഉജൃംഭിക്കുന്നത്, അണയാതിരിക്കുന്നത്, ആ പ്രണയത്തേൻ കടൽ, അങ്ങനെയാണ് വിദ്യാനന്ദ സ്വാമികൾ പറയുന്നത്. വിദ്യാനന്ദ സ്വാമികൾ ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നത് എങ്ങനെയാണ്? ഉണർവിങ്കലും അക്കിനാവിലും പണിയറ്റുള്ള സുഷുപ്തി തന്നിലും അണയാതെ സാക്ഷിയായിട്ടിരിക്കുന്ന പ്രണയത്തേൻ കടലെ തൊഴുന്നു ഞാൻ. അതാണ് അദ്ദേഹത്തിന്റെ കൃഷ്ണൻ. സങ്കല്പം അങ്ങനെയാണ്. അപ്പൊ അതുപോലെ ഇവിടെ പറയുക, യാ സംവിത് ഏതൊരു ബോധമാണോ ജാഗ്രത് സ്വപ്ന സുഷുപ്തിഷു സ്ഫുടതരാ ഉജൃംഭതേ, നല്ലതുപോലെ മറ്റെന്തിനേക്കാളും വ്യക്തമായി പ്രകാശിക്കുന്നത്, സദാ പ്രകടമായിക്കൊണ്ടിരിക്കുന്നത്, യാ ഏതൊരു ബോധമാണോ ജഗത് സാക്ഷിണി ജഗത്തിനെ മുഴുവൻ പ്രകാശിപ്പിച്ചുകൊണ്ട് ബ്രഹ്മാദി ബിബീലികാന്ത തനുഷു പ്രോതാ, ബ്രഹ്മാവ് മുതൽ ഉറുമ്പ് വരെയുള്ള സമസ്ത ചരാചരങ്ങളിലും ആ ദൃശ്യങ്ങളിലെല്ലാം ഞാൻ എന്ന് സ്ഫുരിക്കുന്നത്, സ്ഫുടതര സ്ഫുടമായി പ്രകാശിക്കുന്നത്, പ്രോത കോർത്തിണക്കപ്പെട്ടിരിക്കുന്നത്. ഒരു രഥത്തിന്റെ ചക്രത്തിന്റെ ശബ്ദം കേൾക്കുമ്പോ ആ ഉറുമ്പോടും അതിനെ രക്ഷിക്കുവാൻ ഓടിക്കുന്നത് ആ ബോധമാണ്. നിങ്ങൾ BHC പൗഡറും കൊണ്ട് വരുമ്പോഴേക്ക് അവൻ പമ്പ കിടക്കും. സുനാമി എത്തുമ്പോഴേക്ക് കെട്ടിയിട്ടിട്ടില്ല നിങ്ങളെങ്കിൽ അവൻ പോവും. കയറ് പൊട്ടിക്കാൻ നേരത്തെ അവൻ നോക്കും. പഠിപ്പുള്ള മൃഗങ്ങൾക്ക് ആ കഴിവാണ് നഷ്ടപ്പെട്ടത്. പക്ഷിപ്പനി പടരുന്നു എന്ന് പറഞ്ഞ്
നിങ്ങളുടെ ഏതോ മന്ത്രി സൈബീരിയയിൽ നിന്നുള്ള പക്ഷികളുടെ മാംസത്തിന് ദാഹിച്ചപ്പോൾ ഏതോ ഒരു ശാസ്ത്രകാരനെ കൊണ്ട് പത്രത്തിൽ എഴുതിച്ചു, നാട്ടിലൊക്കെ പക്ഷിപ്പനിയാണ്, അതുകൊണ്ട് സൈബീരിയൻ പക്ഷികളെ വെടിവെച്ചു കൊല്ലണം. അങ്ങനെ മന്ത്രിസഭ അതിന് തീരുമാനിച്ചു കഴിഞ്ഞ കൊല്ലം. ഓർമ്മയുണ്ടാവും, ഇവിടെ തോക്കുമൊക്കെ വെച്ച് FACTയുടെ ലൈക്കിന് സൈഡിൽ സകല സൈബീരിയൻ പക്ഷിയെയും വെടിവെക്കാൻ കാത്തിരുന്നു. ആ വർഷം ഒരു സൈബീരിയൻ പക്ഷിയും വന്നില്ല. പക്ഷി പറഞ്ഞു, പോടാ, നിന്റെ ശാസ്ത്രജ്ഞാനത്തെക്കാൾ വിവരം എനിക്കുണ്ട്, ഞാൻ അങ്ങോട്ട് വരുന്നില്ല, പിന്നല്ലേ നീ വെടിവെക്കുക. അറിയില്ലത് പത്രത്തിൽ വായിച്ചില്ല. കഴിഞ്ഞ വർഷം ലാത്തൂർ ഭൂമികുലക്കം വരുന്നു എന്നറിഞ്ഞപ്പോഴും സൈബീരിയയിൽ നിന്ന് പക്ഷികൾ വന്നില്ല. അതും അറിഞ്ഞില്ല പത്രത്തിൽ വായിച്ചില്ല. സുനാമി വന്നപ്പോഴും കെട്ടിയിട്ടതല്ലാത്ത ഒരു മൃഗവും പക്ഷിയും ചത്തില്ല. അതും വായിച്ചില്ല. ആൻഡമാനിലെ ആദിവാസികൾ സുനാമി വരുന്നതിന് മുമ്പ് മലമുകളിൽ കയറി രക്ഷപ്പെട്ടു. അതുകൊണ്ട് ഹിന്ദു പത്രം ഒരു ആദിവാസി വില്ലു കുലച്ച് വിമാനത്തിന് നേരെ നിൽക്കുന്ന ഒരു ചിത്രത്തോടുകൂടി പ്രസിദ്ധീകരിച്ചു. കണ്ടില്ല, അതും കണ്ടില്ല. നമ്മുടെ പഠിപ്പുള്ള ശാസ്ത്രജ്ഞന്മാർക്ക് പറ്റിയില്ല, നമ്മുടെ സിദ്ധന്മാർക്ക് ആർക്കും പ്രവചിക്കാൻ പറ്റിയില്ല. ഈ സംഘടിതമായ ആളും കൂട്ടി നടന്നാൽ ഒരു സിദ്ധിയിലും സുനാമി തെളിയില്ല. ശാസ്ത്രത്തിന്റെ ഒരു കണ്ണാടി കൊണ്ടും സുനാമി തെളിയില്ല. ആദിവാസിയെപ്പോലെ പ്രകൃതിയോട് ഇണങ്ങി ജീവിച്ചാൽ സുനാമി തെളിയും. കായംകുളത്ത് തലേ ദിവസം രാത്രിയിൽ പയ്യന്നൂരിൽ നിന്നൊരു ചെറുപ്പക്കാരൻ കിടന്നിരുന്നു. അവന്റെ കൂട്ടത്തിലെ അടുക്ക തന്നെ വേറൊരാളും ഉണ്ടായിരുന്നു. രാത്രിയിലായപ്പോൾ കാലംകോഴി പോവാൻ തുടങ്ങി. അങ്ങനെ ഒരു സാധനം കേട്ടിട്ടുണ്ടാവും. പറഞ്ഞു, അക്കരെ നടക്കാൻ പോകുന്ന ഒരു മരണത്തിന്റെ നാന്ദി ആയിരിക്കുമോ, ഉറക്കുന്നില്ലല്ലോ. രാത്രി മുഴുവൻ അവൻ അസ്വസ്ഥനായിരുന്നു. പിറ്റേ ദിവസം രാവിലെ ആ സുനാമി. പഴയ ആൾക്കാർക്ക് പ്രകൃതിയോട് ഇണങ്ങിയപ്പോൾ ഹൃദയാന്തരത്തിൽ ഈ തോന്നലുണ്ടാകുമായിരുന്നു. മരണവും ചുറ്റുപാടുകളും ഒക്കെ അവന്റെ അന്തരംഗത്തിൽ തോന്നുമായിരുന്നു. അതിനെ ഒരു അറിവായി വികസിപ്പിച്ചപ്പോൾ ജ്യോത്സ്നികയും അതുപോലുള്ള ഗ്രന്ഥങ്ങളും ഉണ്ടായി. രോഗം പറയാൻ വരുന്നവന്റെ പദവിന്യാസങ്ങളിൽ നിന്ന് രോഗിയുടെ നിലയെ കാണുന്ന പാമ്പുകടിയിലൊക്കെ എങ്ങനെയാന്ന് തോന്നുന്നു. വരുന്ന ദൂതനെ നോക്കി കൂടെ വന്നവനോട് ചികിത്സിച്ചോളാൻ പറയുകയും കൊണ്ടുവന്ന രോഗിയോട് കുഴപ്പമില്ല പോയി കിടന്നോളാൻ പറയുകയും ചെയ്ത വൈദ്യന്മാർ. മരണം രോഗിക്കല്ല എടുത്തിരിക്കുന്നത്, പരിചാരകന്റെ മുഖത്താണ് മരണലക്ഷണം എന്നുവരെ കണ്ടെത്തിയവർ, പ്രകൃതിയുടെ ഭാഷയറിഞ്ഞവർ. അവ ബ്രഹ്മാവ് മുതൽ ഉപ്രഭു വരെ സകലതിലും ഏകവും അദ്വയവുമായ ഒരേ ജഗത് സാക്ഷിണിയാണെങ്കിൽ അറിവുകൾ ഏകമാണ്. അതുകൊണ്ടാണ് ഒരു പിടി പൊടിയരി വാരിയിട്ട് ഉറുമ്പിനോട് തിന്നോളാൻ പറഞ്ഞ് ചീരേരി പാകിയത്. BHC പൗഡർ ഇട്ടാൽ ആ ചാകുന്ന ഉറുമ്പിന്റെ ബോധത്തിന്റെ നിശ്ചലതയിൽ തന്റെ ബോധം അറിയാതെ നിശ്ചലമാകുമെന്ന് ചിന്തിച്ചൊരു തലമുറ. സൂര്യബിംബത്തിന് ചണ്ഡാലന്റെ ചളിക്കുളത്തിലും ഗംഗയിലും മൺകുടത്തിലും സ്വർണക്കുടത്തിലും ഭേദമില്ലാത്തതുപോലെ സഹജമായ ആനന്ദാവബോധത്തിൽ നിലകൊള്ളുന്ന ആത്മസൂര്യനും ശരീരങ്ങളിൽ ഭേദമില്ല എന്നർത്ഥം വരുമാറ് എന്തു ഭേദമെന്ന് തന്റെ അന്തരംഗത്തോട് ആദ്യം ശങ്കരൻ ചോദിക്കുന്നു. അപ്പോൾ ഒരുവന്റെ ശാരീരിക രൂപങ്ങളോ ഒരുവന്റെ കർമ്മങ്ങളോ ഒരുവന്റെ സ്വഭാവ സവിശേഷതകളോ നിസ്തുലവും നിർമ്മലവും നിത്യവും നിരാമയവുമായ ആത്മാവിൽ ആരോപിക്കുന്നത് ശരിയല്ല എന്നർത്ഥം കിട്ടും. അപ്പോൾ ഒരുവൻ ആത്മബോധത്തിന് വിളനിലമായിത്തീരുന്നു.